ഇന്ന് രാവിലെ പെയ്ത മഴയോടൊപ്പം തന്നെ ഐസും ഉണ്ടായിരുന്നു. ആ ഐസ് ചെടിയുടെ മുകളിലൊക്കെ പറ്റിപ്പിടിച്ച് കിടക്കുന്ന കണ്ടപ്പോൾ ഒരു കൗതുകം. എന്നാൽ ഇതിൻ്റെ വീഡിയോ ഒന്ന് എടുത്ത് കളഞ്ഞേക്കാം. ഇത് മറ്റൊരു ചെടിയാണ്. അതിൻ്റെ മുകളിൽ മുഴുവൻ ഐസ് പിടിച്ച് കിടക്കുന്നത് കാണാവുന്നതാണ്. അത് ഇലയൊന്നുമില്ലാത്ത, ഇലയെല്ലാം തണുപ്പ് കാരണം മുഴുവൻ പൊഴിഞ്ഞുപോയി. അവിടെ ഈ ഐസ് വന്ന് കിടക്കുന്നതാണ്. അത് ഒലിച്ചിറങ്ങി. അതിൻ്റോടൊപ്പം തന്നെ മഴയുമുണ്ട്. മറ്റൊരു ചെടിയാണിത്. ഇത് അതിമനോഹരമായിരിക്കുന്നു. ടെമ്പറേച്ചർ ഡൗൺ ആവുന്നതിൻ്റെ അനുസരിച്ചിട്ട് ഇത് ഐസ് ആയിക്കൊണ്ടിരിക്കും. ഇപ്പോഴാണെങ്കിൽ കുറച്ച് മഴയും ഒപ്പം പെയ്യുന്നുണ്ട്. ഇവിടുത്തെ സൈൻ ബോർഡിൽ വെള്ളം ഒലിച്ച് ഐസ് പറ്റിയിരിക്കുന്ന ഒരു കാഴ്ചയാണിത്. വളരെ രസകരമായിട്ട് തോന്നുന്നു. ഇവിടുത്തെ റോഡുകൾ ഐസ് പിടിച്ച് കിടക്കുകയാണ്. വളരെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡ്രൈവ് ചെയ്യുമ്പോൾ വണ്ടി നമ്മുടെ കൺട്രോളിൽ നിന്ന് വിട്ടുപോകാൻ സാധ്യതയുണ്ട്. അടുത്തത് ഇവിടെ ഈ ലൈറ്റേൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഐസാണ് മറ്റൊരു കാഴ്ച. സാധാരണ എല്ലാ വർഷവും കാണുന്നതല്ല. പൊടിയായിട്ടുള്ള സ്നോയാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. ഇത് ഒപ്പം മഴയും കൂടെ പെയ്തു. എന്നിട്ട് ടെമ്പറേച്ചർ ഡൗൺ ആയപ്പോഴത്തേക്ക് കണ്ട ഒരു കാഴ്ചയാണിത്. ഈ വണ്ടിയുടെ ഗ്ലാസ്സിൽ ഐസ് വന്ന് പറ്റിപ്പിടിച്ചിട്ട് അത് ഇളകി വരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. ജോലിക്ക് പോകുന്നതിന് 1 മണിക്കൂർ മുന്നേ വണ്ടി ചൂടാക്കിയാലേ ഇത് ഇളകി വരികയുള്ളൂ. അതിന് ഒരു കവർ ഇട്ടിരിക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. ഇത് എൻ്റെ വീടിൻ്റെ മുൻഭാഗത്തുള്ള ചെടികളിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതൊരു റോസ ചെടിയാണ്. കുറച്ച് മണ്ട മുറിച്ച് കളഞ്ഞാണ്. പക്ഷേ അതിലെല്ലാം ഐസ് പറ്റിയിരിക്കുന്നു. അവിടെയുള്ള പുല്ലിൻ്റെ മേളിലെല്ലാം ഇങ്ങനെ ഐസ് പറ്റി കിടക്കുന്നത് കാണാം. വളരെ കൗതുകം നിറഞ്ഞ ഒരു ദിവസമാണ്. വളരെ രസകരമായിട്ട് തോന്നുന്നു. നടക്കുമ്പോൾ തെന്നി പോകുന്നുണ്ട്. ഇവിടെ എല്ലാം ഐസ് മറ്റു കുറച്ച് ചെടികളാണ്. അതിൻ്റെ എല്ലാ മുകളിൽ ഇമാതിരി ഐസ് വന്ന് വീണ് കിടക്കുന്നതായിട്ട് കാണാം. ഇതൊരു ചെടി, അത് ഇപ്പോൾ ഒടിയെന്നും പറഞ്ഞ് തൂങ്ങി ഐസലിൻ്റെ വെയിറ്റ് എല്ലാം കൂടെ തൂങ്ങിക്കിടക്കുന്നു. ഇവിടെ ഇപ്പം സമയം 2:30 ആകാൻ പോകുന്നു. ഇനി ഒരു 1.5 മണിക്കൂറിനുള്ളിൽ
റോഡിൽ കൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ രീതിയിൽ റോഡിൽ ശരിക്കും ഈ മഴ പെയ്ത വെള്ളമെല്ലാം ഫ്രീസായിട്ട് ഇതേപോലെ തന്നെ ഐസായി കിടക്കും. ഇതാണ് ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.